السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسل الله وعلى آله وصحبه الفائزين برضا الله، أما بعد، والصلاة والسلام عليك يا سيدنا يا رسول الله صلى الله عليه وسلم، والصلاة والسلام عليك يا سيدنا يا حبيب الله صلى الله عليه وسلم، والصلاة والسلام عليك يا سيدنا يا خير خلق الله صلى الله عليه وسلم. خذ بأيدينا، قلت حيلتنا، أعظنا يا رسول الله صلى الله عليه وسلم، انظرنا يا رسول الله صلى الله عليه وسلم، أدركنا يا رسول الله صلى الله عليه وسلم. فمبلع العلم فيه أنه بشر وأنه خير خلق الله كلهم، مولاي صل على حبيبك خير الخلق كلهم. ارحم الراحم الملك الجبار يا الله، من فضل كنت رحمة للعالمين، أشرف الخلق أباب سيدنا محمد رسول الله صلى الله عليه وسلم، تنقل شرفون إي مهتايا ناتل പാറപ്പള്ളി നാട്ടിൽ അന്തിയുറങ്ങുന്ന ഔലിയാക്കൾ, ആലിഫീങ്ങൾ, സ്വാലഹീങ്ങൾ, പരിസരങ്ങളിലുള്ള സാദാത്തിങ്ങൾ, സാദാത്തുക്കൾ, അവരുടെയൊക്കെ നീ പൊരുത്തപ്പെട്ട സ്വാലഹീങ്ങളെ കൊണ്ട് ഇന്ന് വരെ ഞങ്ങളിലും ഞങ്ങളുടെ സ്നേഹികളിലും ഈ മഹത്തായ ഈ സ്ഥാപനവുമായി, ഹിഫ്ദുൽ ഖുർആൻ സ്ഥാപനവുമായി, ഈ പ്രത്യേകിച്ച് ഇന്ന് ഈ മജ്ലിസുമായി ആര് ഞങ്ങളോട് സഹായിച്ച് സഹകരിച്ച് ദ്വാരക്കാൻ കടപ്പെട്ടവരുണ്ടോ? ജാമിഅ മർക്കസ് ഖവ്വത്ത് സുന്നി സ്ഥാപനം തന്നെയാണ് ഈ മഹത്തായ സ്ഥാപനവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. മഹത്തായ മർക്കസുമായി ഞങ്ങളുടെ അഹ്ലു സുന്നയുടെ മറ്റ് സ്ഥാപനങ്ങളുമായി, മജ്ലിസുകളുമായി, പ്രവർത്തനങ്ങളുമായി, സംഘടനകളുമായി, പണ്ഡിത സദാത്തുക്കളുമായി ആര് സഹായിച്ച് സഹകരിച്ച് ദ്വാരക്കാൻ കടപ്പെട്ട ലോകമെമ്പാടുമുള്ള ഇഷ്ടജനങ്ങൾ, ബായാറ് സ്വലാത്ത് മജ്ലിസ് ഉൾപ്പെടെ എല്ലാ തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾക്കും അവർക്കും മാപ്പാക്കണം റഹ്മാനെ. മാരകമായ ക്യാൻസർ ഉൾപ്പെടെ വിവിധ രോഗങ്ങളാൽ വിഷമിക്കുന്നവർ ഞങ്ങളിലും പറയപ്പെട്ടവരിലുമുണ്ട്. എല്ലാ രോഗങ്ങളും നീ സുഖപ്പെടുത്തണം റഹ്മാനെ. കടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, എല്ലാ കടങ്ങളും നീ വീട്ടിത്തരണം അല്ലാ. ഹഖുകളോടെ ഞങ്ങളിൽ ഒരാളെയും മൗത്താക്കല്ല റബ്ബേ, രോഗികളാക്കല്ല അല്ലാ, ആയുസ് ചുരുക്കല്ല അല്ലാ, അപകടത്തിൽപ്പെടുത്തല്ല അല്ലാ, ഒരാളെ മുമ്പിലും ഞങ്ങളെ വഷളാക്കല്ല അല്ലാ, ഞങ്ങളെ ശത്രുക്കളെ മുമ്പിൽ ഐബാക്കല്ല റഹ്മാനെ. ആര് ഞങ്ങളെ കൈവടിഞ്ഞാലും റബ്ബാകുന്ന നീ ഞങ്ങളെ കൈവടിയല്ല അല്ലാ. വഫാത്തായ അഭിവന്യ പിതാവ് സയ്യിദ് അബ്ദുൽ ഖാദിർ കുഞ്ഞിത്തങ്ങൾ ഉൾപ്പെടെ ഷെയ്ഖുന താജുൽ അലമ പൊസോട്ടതങ്ങൾ അടക്കമുള്ള ഞങ്ങളുടെ നേതാക്കൾ, അഹ്ലു സുന്നയുടെ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ, ആര് ഈ അടുത്തും മറ്റുമായി ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞിട്ടുണ്ടോ, ദറജ ഉയർത്തണം അല്ലാ. സി ഉസ്താദിന്റെ അഭിയന്ന പിതാവ് അർഹമു റാഹിമായ അല്ലാ, ദറജ ഉയർത്തണം റഹ്മാനെ. ഖബറ് സന്തോഷത്തിലാക്കണം റഹ്മാനെ. ഞങ്ങളെയും അവരെയും സകല മുഹബ്ബീങ്ങളെയും നിന്റെ സ്വാലഹീങ്ങളെ ജിവാറിൽ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരണം റഹ്മാനെ. ആദരണീയരായ സദാത്തുക്കൾ, ബഹുമാനപ്പെട്ട വല്യാപ്പള്ളി ഉസ്താദ് സി ഉസ്താദ് അടക്കമുള്ള
പണ്ഡിത മഹത്തുക്കൾ ഒരുമിച്ച് കൂടിയ അഹ്ലു സുന്നയുടെ കാരണവന്മാരെ നേതാക്കളെ എന്റെ കരളിന്റെ കഷ്ണങ്ങളായ മുത്തഅല്ലിമുകളെ ചെറുപ്പക്കാരെ മാന്യ സഹോദര സഹോദരിമാരെ ഒരു സുദീർഘമായ പ്രഭാഷണം ഈ സദസ്സിന് ഇപ്പോൾ ആവശ്യമില്ലെന്നറിയാം. ധാരാളം പണ്ഡിതന്മാർ ഈ മഹത്തായ സദസ്സിലുണ്ട്. ബഹുമാനപ്പെട്ട സി ഉസ്താദിന്റെ സാരസമ്പൂർണമായ നസീഹത്തും ഇവിടെ നടന്നിട്ടുണ്ട്. അള്ളാഹു നമ്മുടെ സകല ഉലമാഉനും സദാത്തുക്കൾക്കും മിസ്കീൻമാരായ നമുക്കുമൊക്കെ പരിശുദ്ധ അഹ്ലു സുന്നയുടെ ഖിദ്മത്തിൽ ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. എല്ലാ രോഗങ്ങളും നീ ഞങ്ങൾക്ക് സുഖപ്പെടുത്തണം റഹ്മാനെ. പരിശുദ്ധ ഇസ്ലാം ഇന്ന ദീന അന്ദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിങ്കിൽ സ്വീകാര്യതയുള്ള പവിത്ര മതം, അത് വിശുദ്ധ ഇസ്ലാമാണ്, ദീനുൽ ഇസ്ലാമാണ്, എല്ലാവർക്കും അറിയുന്ന വിഷയമാണ്. അതുകൊണ്ട് തന്നെ ആ പവിത്ര ഇസ്ലാമിന്റെ ദഅവത്തിന് വേണ്ടി 150,000 വരുന്ന അമ്പിയാക്കളെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ ഭൂമി ലോകത്തേക്ക് പറഞ്ഞയക്കുകയും അവരിൽ അവസാനത്തവരായി റഹ്മത്തുല്ലിൽ ആലമീനായ തങ്ങളെ അള്ളാഹു പറഞ്ഞുവിട്ട് പറഞ്ഞയച്ച് അവിടത്തേക്ക് പരിശുദ്ധ ഗ്രന്ഥമാകുന്ന ഖുർആൻ നൽകിയിട്ട് ആ ഖുർആനിന്റെ ബയാനായിട്ട് വിശദീകരണമായിട്ട് ഹബീബിന്റെ ഹയാത്തിനെ അള്ളാഹു ക്രമീകരിച്ചിട്ട് അവിടുത്തെ മഹത്വമുള്ള ജീവിതം നേരിൽ കാണുകയും അനുഭവിക്കുകയും ഉൾക്കൊള്ളുകയും പ്രാവർത്തികമാക്കുകയും ചെയ്ത മഹത്തുക്കളായ അസ്ഹാബു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സ്വഹാബത്തിന്റെ പോരിശ തങ്ങൾ പറഞ്ഞു, അസ്ഹാബി കന്നുജൂം ഫബി അയ്യിഹിം ഇഖ്തദൈതു മഹ്തദൈതു, അങ്ങനെയുള്ള വലിയ മഹാന്മാരായ 14 വരുന്ന സ്വഹാബികളിൽ നിന്ന് പരിശുദ്ധ ഖുർആനും ഹദീസുകളും ദീനിന്റെ മറ്റു അഹ്കാമുകളും വേണ്ടതെല്ലാം ഉൾക്കൊണ്ട ബഹറുൽ ഉലൂമുകളായ മുജ്തഹിദുകളായ അയ്മത്തുകളിൽ പ്രധാനിയായ ഇമാമുൽ അലം അബു ഹനീഫ റളിയല്ലാഹു അൻഹു, ഇമാം മാലിക് റളിയല്ലാഹു അൻഹു, ഇമാം ഷാഫിഇ റളിയല്ലാഹു അൻഹു, ആലിമു ഖുറൈശ് യംലഉ തിബാഖൽ അർദ് ഇൽമ, തങ്ങൾ ബഹുമാനം പറഞ്ഞ നമ്മുടെ മദ്ഹബിന്റെ ഇമാം, ഇമാം അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു തുടങ്ങിയ വലിയ വലിയ അയിമ്മത്തിലൂടെ പരിശുദ്ധ ഖുർആനിന്റെ മുഫസ്സിറുകളിലൂടെ അഖീദയുടെ ഉലമാഇലൂടെ കറാമത്തിന്റെ അഹലുകാരായ ഔലിയായിലൂടെ അരിഫീങ്ങളിലൂടെ മുത്തഖീങ്ങളായ പണ്ഡിത മഹത്തുക്കളിലൂടെ നമ്മിലേക്ക് കൈമാറി കിട്ടിയ പാരമ്പര്യമുള്ള സത്യമതം പവിത്ര ഇസ്ലാം, അത് സുന്നത്ത് ജമാഅത്ത് മാത്രമാണ്, അത് സുന്നി പ്രസ്ഥാനം മാത്രമാണ്, അഹ്ലു സുന്ന മാത്രമാണ്. അതുകൊണ്ട് ആദ്യമായിട്ട് പറയാനുള്ളത്, ആ സുന്നത്ത് ജമാഅത്തിന്റെ അഖീദയിൽ നാം അടിയുറച്ച് നമ്മുടെ വിശ്വാസം ശരിപ്പെടുത്തിയിട്ട് അതിനപ്പുറത്തും അപ്പുറത്തുള്ള പുതിയ കക്ഷികളിലൊന്നും നാം അകപ്പെടാതെ, തങ്ങൾ പറഞ്ഞിട്ടുണ്ട് അവസാന കാലഘട്ടം വരുമ്പോൾ ഈ ഉമ്മത്ത് 73 ഭിന്നിക്കുമെന്നും കുല്ലഹും ഫിന്നാർ, മുഴുവൻ പ്രസ്ഥാനങ്ങളും നരകത്തിലാണ്, ഇല്ലാ മില്ലത്തം വാഹിദ, ഒന്നേ സ്വർഗത്തിലേക്കുള്ളൂ. അപ്പൊ മഹാന്മാരായ സ്വഹാബത്ത് തങ്ങളോട് ചോദിക്കുന്നു, ഖാലു മൻ ഹിയ യാ റസൂലല്ലാഹ്, ഏതാണ് ആ സ്വർഗത്തിലേക്കുള്ള സത്യപ്രസ്ഥാനം? അസ്ഹാബിനെ സാക്ഷ്യപ്പെടുത്തിയിട്ട് മുസ്ലിം ഉമ്മത്തിന് തങ്ങൾ നൽകിയ വിവരം, ഖാൽ
ما أنا عليه وأصحابي نانم عند صحابتهم يدر أشيت الملاع هذا أنا نان عند برسنجة عند تودك تلقينه برجن برجن برمبرة يودو غودا برجن أجنة إلا آبابيترا مدام أجنة سنية أشيت الأدي ورتش ആരെങ്കിലും നമ്മെ ഖുർആൻ ഓതിയിട്ട് ഹദീസ് പറഞ്ഞിട്ട് നമ്മുടെ വിശ്വാസത്തെ കബളിപ്പിക്കാൻ വേണ്ടി സംശയിപ്പിക്കാൻ വേണ്ടി ആരെങ്കിലും നമ്മെ സമീപിച്ചാൽ സാധാരണക്കാരായ ആളുകൾ ചിന്തിക്കും അവർ ഓതുന്നതും ഖുർആന്റെ ആയത്തല്ലേ അവർ പറയുന്നതും ഹദീസല്ലേ അപ്പൊ അതും ശരിയാണോ ഏത് ഉൾക്കൊള്ളും എന്നാൽ നാം അറിയുക ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട് يضل به كثيرا ويهدي به كثيرا കുറേ ആളുകൾ ഖുർആൻ ഓതിയിട്ട് പേച്ചു പോകും കുറേ ഹിദായത്തിലേക്ക് വരും അത് നാം മനസ്സിലാക്കണം തങ്ങളും നമ്മോട് പറഞ്ഞിട്ടുണ്ട് എനിക്ക് ശേഷം ജീവിക്കുന്ന ആളുകൾ മൈ അഷ് മിൻകും ബഅദി ഫസയറ ഇഖ്തിലാഫൻ കഥീറ ഫഅലൈക്കും ബിസുന്നതി വസുന്നതിൽ ഖുലഫായിർ റാഷിദീൻ അൽ മഹ്ദിയീൻ تمسكوا بها وعضوا عليها بالنواج അവിടെ നിന്ന് പറഞ്ഞു എനിക്ക് ശേഷം ജീവിക്കുന്ന ആളുകൾ പല അഭിപ്രായ വ്യത്യാസ പ്രസ്ഥാനങ്ങളെയും കാണാൻ ഇടവരും ആ സമയത്ത് അവർ ഖുർആൻ ഓതുമ്പോഴേക്ക് ഹദീസ് പറയുമ്പോഴേക്ക് നീ അതിൽ വഞ്ചിതനാകണ്ട നീ അതിൽ സംശയിക്കണ്ട ഏത് നയം സ്വീകരിക്കണം തങ്ങൾ പറഞ്ഞു ഫഅലൈക്കും ബിസുന്നതി എന്റെ സുന്നത്തിനെ എന്റെ ഖുലഫാഉ റാഷിദുകളുടെ സുന്നത്ത് അത് നിങ്ങൾ മുറുകെ പിടിക്കുകയും തമസ്സകു ബിഹാ വഅള്ളു അലൈഹാ ബിന്നവാജിദ് എത്രത്തോളം അണപ്പല്ലുകളെ കൊണ്ട് കടിച്ചു പിടിക്കുമാർ നിന്നെ ആര് ഖുർആൻ ഓതി ഹദീസ് പറഞ്ഞ് സംശയിപ്പിക്കാൻ നോക്കിയാലും അതിലൊന്നും നീ പെട്ടുപോകാതെ സുന്നി ആശയത്തിൽ അടിയുറച്ചു നിൽക്കാൻ റഹ്മത്തുൽ ആലമീനായ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ പരിശുദ്ധമായ അഖീദ ശരിപ്പെടുത്തി ഞാൻ വാക്കു ചുരുക്കുന്നു ഓ മുസ്ലിമീങ്ങളെ ജീവിതത്തിൽ കളവ് പറയണ്ട ഐബത്ത് പറയണ്ട ഫിതന ഉണ്ടാക്കണ്ട ഫസാദ് ഉണ്ടാക്കണ്ട സുന്നത്ത് ജമാഅത്തിന്റെ ഒരൊറ്റ ആലിമീങ്ങളെയും ഗ്രൂപ്പ് തിരിച്ചും തിരിക്കാതെയും പറയണ്ട ആലിമീങ്ങൾ അവർ ചില്ലറക്കാരല്ല ഖുർആൻ അവരുടെ ബഹുമാനം പറഞ്ഞത് إنما يخشى الله من عباده العلماء الله وين أدمغل الله وين أرنج بعيد بعد النور أور متقين على علماء أنا علمين على علماء عند بهمان تنقل ذن مهدد بردي برنج ذو علماء أمتي كأنبياء ابن إسرائيل عند سمد آية لي علمين على مهدد بنو إسرائيل الأنبياء كالستانم بوليا العلماء ورثة الأنبياء അവർ അമ്പിയാക്കളുടെ അനന്തരക്കാരാണ് അമ്പിയാക്കൾ ഇവിടെ അനന്തരപ്പെടുത്തിയത് ദിനാറും ദിർഹമുമല്ല വലാക്കിൻ വറസുൽ ഇൽമ് അവർ അനന്തരപ്പെടുത്തിയത് അല്ലാഹുവിന്റെ നൂറാകുന്ന ഇൽമിനെയാണ് ഫൈനൽ ഇൽമ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ ഫൈനൽ ഇൽമ നൂറുല്ലാഹി ഹഖ വനൂറുല്ലാഹി ലാ യുഅ്താ ലിഅസി അള്ളാഹുവിന്റെ നൂറാകുന്ന ഇൽമ് ആ ഇൽമ് സമ്പാദിച്ച ആലിമീങ്ങൾ അത് എല്ലാവർക്കും സമ്പാദിക്കാൻ പറ്റൂല അതാ പറഞ്ഞത് ദോഷികളായ ആളുകൾക്ക് നാഫിയ ഇൽമ് അതുണ്ടാകൂല അത് കിട്ടൂല തങ്ങൾ പറഞ്ഞു മയ്യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹു ഫിദ്ദീൻ അള്ളാഹു ഒരാളെ കൊണ്ട് ഖൈർ ഉദ്ദേശിച്ചാൽ ദീനിൽ അവർക്ക് പാണ്ഡിത്യം നൽകും അപ്പൊ ധാരാളം മുത്തഅല്ലിമുകളുള്ള ഈ സദസ്സിൽ അവര് ചിന്തിക്കും അങ്ങനെയാണെങ്കിൽ ആ ഹദീസ് അങ്ങനെ വായിക്കുമ്പോൾ അതിന്റെ നേരെ മഫ്ഹൂം മുഖാലഫ അല്ലാഹു ഖൈർ ഉദ്ദേശിക്കാത്ത ആളുകളാണ് ആലിമീങ്ങൾ അല്ലാത്തവരൊക്കെ അങ്ങനെയാണോ അപ്പോൾ സുന്നത്ത് ജമാഅത്തിന്റെ ഉലമാന്റെ സാദാത്തുക്കളുടെ നേതാക്കളുടെ കൂടെ പാറ പോലെ ഉറച്ചു നിൽക്കുന്ന ധാരാളം ഉമറാക്കളുണ്ടല്ലോ അവരെ കൊണ്ട് ദീനിൽ ഖൈറല്ലേ ഉണ്ട് എന്താണ് പിന്നെ ഹബീബായ തങ്ങൾ പറഞ്ഞത് മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ
അത്തൻവീനു ലിതഅളീമി വണ്ണമായ ഖൈർ അല്ലാഹു ഒരാളെ കൊണ്ട് ഉദ്ദേശിച്ചാൽ അവർക്ക് അല്ലാഹു ഇൽമു നൽകും, അല്ലാഹുവിന്റെ നൂറാകുന്ന ഇൽമു നൽകും. അപ്പൊ ഉലമാ ആലിമീങ്ങളല്ലാത്തവരെ കൊണ്ട് ദീനിൽ ഖൈറുണ്ട്. വലിയ ഖൈർ അല്ലാഹു ഉദ്ദേശിച്ച ആളുകളാണ് ആലിമീങ്ങൾ എന്നാണ് തങ്ങൾ പറഞ്ഞതിന്റെ പൊരുള്. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അതുകൊണ്ട് ആ വലിയ സ്ഥാനത്തിന്റെ അഹലുകാരാകുന്ന ഒരൊറ്റ ആലിമീങ്ങളെയും നാം കുറവാക്കി പറയരുത്. ഇത് വാട്സപ്പിന്റെ കാലമാണ്, ഫേസ്ബുക്കിന്റെ കാലമാണ്, ഇന്റർനെറ്റിന്റെ കാലമാണ്. വാട്സപ്പും ഫേസ്ബുക്കും ഇന്റർനെറ്റും ഒക്കെ ദുരുപയോഗം നടത്തിയിട്ട് അള്ളാഹുവിന്റെ ദീനിന്റെ നെടുന്തൂണുകളാകുന്ന ഉലമാഇനെ കുറവാക്കുന്ന കാലഘട്ടമാണ്. മഅദല്ലാഹ്, അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അതുകൊണ്ട് മുസ്ലിമീങ്ങളെ നാം അറിയണം, ദീനിന്റെ ഉലമാഇനെ കുറവാക്കി പറഞ്ഞാൽ അവരെ മനസ്സ് വിഷമിപ്പിക്കുന്ന വല്ല പ്രവർത്തനമോ വല്ല ഭാവമോ വല്ല വാക്കോ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ഈമാനോടെ മരിക്കാൻ പറ്റില്ല. നമ്മുടെ ആക്കിപത്ത് കണ്ടറിയണം. അതുകൊണ്ടാണ് വലിയ വലിയ മഹാന്മാര് പഴയകാലത്ത് പള്ളി ദർശനം ഓതി പഠിക്കുന്ന ഒരു പദ്യ കിതാബ് ഉണ്ടായിരുന്നു, ബൈത്ത് കിതാബ് റസാനത്ത് എന്ന് പറയും. അതിൽ ഓരോന്ന് പദ്യത്തിലൂടെ ഇങ്ങനെ ഉപദേശങ്ങൾ കൊടുക്കുന്ന കൂട്ടത്തിൽ ഉലമാഇന്റെ ബഹുമാനം പറഞ്ഞിട്ട് പറയാണ് ആലിമീങ്ങളെ ചീത്ത പറയുന്നതിനെ പറ്റി. ലാ തഅതബൻ അഹദൻ ഫളൻ അനിൽ ഉലമാ വലൗ ബിസഹ്വിൽ ലിമാ ഫീ ലഹ്മിഹിം ളുഅഫു. എന്താണ് പറഞ്ഞത്? ലാ തഅതബൻ അഹദ, നീ ഒരാളെയും ആക്ഷേപിക്കരുത്. ഫളൻ, പ്രത്യേകിച്ച് അനിൽ ഉലമാ, ആലിമീങ്ങളെ പറയരുത്, ആലിമീങ്ങളെ കുറവാക്കി പറയരുത്. കാരണം ഫീ ലഹ്മിഹിം ളുഅഫു, അവരുടെ ലഹ്മിൽ ളുഅഫുണ്ട്, അവരെ മാംസത്തിൽ നഞ്ഞുണ്ട്, വിഷമുണ്ട്. ഇന്ന ദുആഫ ഇദാ മാ കുന്ത തഅകുലുഹു വലൗ ബിജഹ്ലിൻ ജറാ ഫീ നഫ്സിക തലഫു. ഒരാൾക്ക് വിഷമാണെന്നറിയാതെ വിഷം അകത്തെത്തിയാൽ എത്രത്തോളം, ഹത്തൽ മൗത്ത്, മരണം വരെ സംഭവിക്കാം, അപകടം സംഭവിക്കാം. ഇതുപോലെ ആലിമീങ്ങളെ ബഹുമാനം എന്താണ്, സ്ഥാനം എന്താണെന്നൊന്നും അറിയുന്നില്ല. ഇവന്റെ ദുനിയാവിന്റെ താല്പര്യത്തിന് വേണ്ടി, അല്ലെങ്കിൽ മറ്റ് കാര്യലാഭങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിന്റെ ദീനിന്റെ നെടുന്തൂണുകളാകുന്ന അമ്പിയാക്കളുടെ അനന്തരക്കാരാകുന്ന അള്ളാഹുവിന്റെ നൂറാകുന്ന ഇൽമു സമ്പാദിച്ച ആലിമീങ്ങളെ താരടിച്ചാൽ, ആ വിഷം ഉള്ളിലെത്തിയാൽ ഈമാൻ നഷ്ടപ്പെട്ടു പോകും. ഈമാൻ നഷ്ടപ്പെട്ടു പോകും. ഈമാനില്ലാത്തവന്റെ അവസ്ഥ എന്താണ്? അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം. ഒരാളെയും പറയരുത്. ഓ മുസ്ലിമീങ്ങളെ, ഇത് സിനിമയുടെ സീരിയലിന്റെ വേണ്ടാതരങ്ങൾ, പരിസരങ്ങളിൽ മുഴുവനും വേണ്ടാതരങ്ങൾ നിറഞ്ഞ ഒരവസ്ഥയാണ്. ഹറാമിലായിട്ട് മനുഷ്യരിങ്ങനെ മുഴുക, കാണുന്നത് ഹറാം, കേൾക്കുന്നത് ഹറാം, ഇടപെടുന്നത് മുഴുവൻ ഹറാം. അതൊരു ലഹരിയായിട്ട്, അതൊരു ആസ്വാദനമായിട്ട് അതിലങ്ങ് ലയിച്ചിരിക്കുകയാണ്. എന്നാൽ നാം അള്ളാഹുവിനെ മറന്നുപോയോ? ഞാൻ ഓർത്തു പോകുന്നു, സാധുവായ ഞാൻ തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും ദിവസം എന്റെ നാട്ടിൽ മലപ്പുറത്ത് ഞാൻ ഉണ്ടാകുമ്പോൾ രാവിലെ സുബഹിയുടെ മുമ്പ് തൊട്ട് രാത്രി ഏകദേശം 10 മണി വരെ വരുന്ന ആയിരക്കണക്കിന് ആളുകളുടെ കൂട്ടത്തിൽ ഈ കഴിഞ്ഞ ചൊവ്വാഴ്ചയും ഞാൻ അന്ന് ഇർഷാദിയിലെ സ്വലാത്തിന്റെ ദിവസം കഴിഞ്ഞ തിങ്കളാഴ്ച പറഞ്ഞിട്ടുണ്ട്, രണ്ട് കുട്ടികളെ വലിയ നിലക്ക്, തല ഇത്രത്തോളം വലുപ്പത്തിലുള്ള തലയുള്ള രണ്ട് കുട്ടികളെ കൊണ്ടുവന്നു. ആ കുടുംബത്തിന്റെ അവസ്ഥ എന്താണ്? അവരുടെ രക്ഷിതാക്കളുടെ അവസ്ഥ എന്താണ്? അവരുടെ മനസ്സിന്റെ വേദന എന്താണ്? കണ്ണിന് ക്യാൻസർ പിടിപെട്ട ആളുകൾ, മൂത്രക്കോയിലിന് ക്യാൻസർ പിടിപെട്ടിട്ട്, സ്വകാര്യ അവയവങ്ങളിൽ ക്യാൻസർ പിടിപെട്ടിട്ട്, പുഴുക്കൾ വരെ പുറത്തു വരുന്ന അവസ്ഥയിൽ, രോഗങ്ങളെ കൊണ്ട് ആളുകൾ പ്രയാസപ്പെടുമ്പോൾ, ഞെരുങ്ങുമ്പോൾ അള്ളാഹുവിനെ മറന്ന്, അള്ളാഹുവിനെ ചിന്തയില്ലാതെ, അള്ളാഹുവിന്റെ നിഅമത്തുകളെ ഓർമ്മിക്കാതെ, വഇൻ തഅദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ, ഖുർആൻ അത് വ്യക്തമായി പറഞ്ഞ വിഷയമാണ്. നമുക്കതിനെ കുറിച്ച് ചിന്തയില്ല. നമ്മുടെ കണ്ണന്റെ കാഴ്ച ശക്തിയെ സംബന്ധിച്ച്,
കണ്ണിൽ ക്യാൻസർ പിടിപെട്ട ആളുകൾ പ്രയാസപ്പെടുന്ന അവസ്ഥകൾ നാം നമ്മുടെ കണ്ണോണ്ട് നമ്മുടെ മുമ്പിൽ വെച്ച് കാണുമ്പോൾ അതിന്റെ ഗൗരവം നാം ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഓ മുസ്ലിമീങ്ങളെ, ഈ കണ്ണിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് വെച്ച ശക്തി എത്രയാണ്! വിദേശത്ത് പോകുന്ന ആളുകൾക്കറിയാം കണ്ണിന്റെ പവർ എത്ര. നാം ഗൾഫ് നാട്ടിലേക്ക് പോകുമ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ എമിഗ്രേഷനിൽ നമ്മുടെ പാസ്പോർട്ട് അവിടെ വെച്ച് ഒരു സ്ഥലത്ത് നിന്നിട്ട് ക്യാമറയിലേക്ക് നമ്മുടെ കണ്ണ് കൊണ്ടുവന്ന് നോക്കിയാൽ അവിടെ ഗേറ്റ് ഓപ്പണായി. അങ്ങനെ ഒരുപാട് പറയാനുണ്ട്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഈ കണ്ണിന് നൽകിയ പവർ എത്രയാണ്! അല്ലാഹു ചെയ്തു തന്ന നഅമത്ത് നാം ഓർമ്മിച്ചിട്ടുണ്ടോ? ഇങ്ങനെ ഓരോ അള്ളാഹുകളെ കുറിച്ചും നാം ചിന്തിച്ചാൽ, അതുകൊണ്ട് അല്ലാഹുവിനെ മറന്ന് അല്ലാഹുവിനെ ചിന്തയില്ലാത്ത ഒരു ജീവിതം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുതെന്നാണ് സാന്ദർഭികമായിട്ട് ഞാൻ പറഞ്ഞു വരുന്നത്. അല്ലാഹു നമുക്ക് ധാരാളം നഅമത്തുകൾ തന്നു. ആ നഅമത്തുകളിൽ ഏറ്റവും വലിയ നഅമത്ത് എന്താണ്? ശുക്റുൽ മുൻഅമി വാജിബുൻ എന്നല്ലേ? നഅമത്തിന് ശുക്ർ ചെയ്യൽ നിർബന്ധമല്ലേ? അല്ലാഹു നമുക്ക് ചെയ്തു തന്ന നഅമത്തുകളിൽ ഏറ്റവും മഹത്വമുള്ള നഅമത്ത് എന്താണ്? അത് റഹ്മത്തുൽ ആലമീന ആയ തങ്ങളാണ്. ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅഥ ഫീഹിം റസൂല. ഏറ്റവും വലിയ നഅമത്ത് റഹ്മത്തുൽ ആലമീൻ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ആ തങ്ങൾക്ക് നാം ചൊല്ലുന്ന ആ നഅമത്തിന് ശുക്ർ ചെയ്യുന്നതിന്റെ ഒരു ചെറിയ ഭാഗമാണ് ഇന്ന് നാം ഇവിടെ ഒരുമിച്ച് കൂടി സ്വലാത്ത് ചൊല്ലിയിട്ട് ദിക്ർ ചൊല്ലിയിട്ട് ദുആക്കാൻ പോകുന്ന ഈ മജ്‌ലിസ്, ഇതൊരു ശുക്റിന്റെ ഒരു ചെറിയ ഭാഗമാണ്. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. ഖുർആൻ ബഹുമാനം പറഞ്ഞ സ്വലാത്ത് നിക്ഷേയം അല്ലാഹുവും മലായികത്തും നിർവഹിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് ലോക ജനതയോട് ആജ്ഞയുള്ള, വിശ്വാസികളോട് ആജ്ഞയുള്ള സ്വലാത്ത്, ആ സ്വലാത്ത് നമ്മുടെ ജീവിതത്തിൽ നാം വർദ്ധിപ്പിക്കുകയും ഈമാനോടെ തഖ്‌വയോടെ, ഞാൻ വാക്കു ചുരുക്കി പറയുന്നു, പലിശയുമായി ബന്ധപ്പെടാതെ ഒരു സിനിമയും സീരിയലും അല്ലാഹു പൊരുത്തപ്പെടാത്ത ഒരു ഇടപെടലും നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതെ, കുടുംബബന്ധം മുറിക്കാതെ, ഉമ്മവാപ്പനെ പ്രയാസപ്പെടുത്താതെ, മുസ്ലിം പെണ്ണുങ്ങൾ പരിഷ്കാരികളായിട്ട് അല്ലാഹുവിനെ ചിന്തയില്ലാതെ ബ്യൂട്ടി പാർലറുമായി ബന്ധപ്പെട്ട് കണ്ണിന്റെ പുരികം പ്ലക്ക് ചെയ്യുന്ന അവസ്ഥകൾ വരെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടം, ഓ സഹോദരിമാരെ, നാം മനസ്സിലാക്കണം, അല്ലാഹു ലഅനത്ത് ചെയ്ത, മലായികത്ത് ലഅനത്ത് ചെയ്ത, സ്വാലിഹീങ്ങളുടെ ലഅനത്ത് ഏൽക്കേണ്ടി വരുന്ന അത്തരം പ്രവർത്തനങ്ങൾ, കണ്ണിന്റെ പുരികം പ്ലക്ക് ചെയ്യുന്ന ആ പ്രവണത നമ്മുടെ ജീവിതത്തിൽ ഇല്ലാണ്ട് സൂക്ഷിച്ച്, ഹറാമായ ബന്ധങ്ങൾ, വാട്സപ്പ് ദുരുപയോഗം നടത്തി, ഫേസ്ബുക്ക് ദുരുപയോഗം നടത്തി, അവിഹിത ബന്ധങ്ങളും ഹറാമിന്റെ സ്നേഹങ്ങളും നിലനിർത്തി പോരുന്ന വ്യഭിചാരം വർദ്ധിച്ച ഈ കാലഘട്ടം, ചെറുപ്പക്കാരുൾപ്പെടെ ലഹരി, കള്ള്, കഞ്ചാവ്, ഹാൻസ്, പാൻപരാഗ്, മധുവടക്കം, അതുമായിട്ട് ഇടപെടുന്ന അവസ്ഥകൾ, അതിനൊക്കെ ഒരു മാറ്റം വരുത്തി തഖ്‌വയിലായിട്ട് വറഇലായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റണം. റഹ്മത്തുൽ ആലമീനായ തങ്ങളെ കൽബിൽ നിറക്കണം. ആ തങ്ങളെ പേരിലുള്ള സ്വലാത്ത് ധാരാളം ചൊല്ലിയിട്ട് നമുക്കുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം അല്ലാഹുവിന്റെ ഹബീബിന്റെ പേരിലുള്ള സ്വലാത്ത്, ആ സ്വലാത്ത് കൊണ്ട് പരിഹരിക്കാത്ത ഒരു വിഷയവുമില്ല, തീരാത്ത ദുഃഖങ്ങളില്ല, സുഖപ്പെടാത്ത രോഗങ്ങളില്ല, നേടിയെടുക്കാനാവാത്ത കാര്യങ്ങളില്ല, എല്ലാത്തിനും പരിഹാരമാണ് റഹ്മത്തുല്ലിൽ ആലമീനായ തങ്ങളുടെ പേരിൽ നാം ചൊല്ലുന്ന സ്വലാത്തുകൾ. അതുകൊണ്ട് ഇൻഷാ അല്ലാ, ഞാൻ വാക്കു ചുരുക്കിയിട്ട് നമുക്ക് അല്പം ദിക്ർ സ്വലാത്ത് പറഞ്ഞ് ഇൻഷാ അല്ലാ ഈ മജ്‌ലിസിൽ ധാരാളം ആളുകൾ, ഈ നാടിലെ പരിസര നാടുകളിലെ ധാരാളം ആളുകൾ ഇവിടെ ദ്വാരിക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഉസ്താദ് നേരത്തെ ആ വിഷയങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഷെയ്ഖുന സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ്, അല്ലാഹു ആഫിയത്തുള്ള ഇസ്സത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. ആ ഉസ്താദിന്റെ മഹനീയ നേതൃത്വത്തിൽ, മർക്കസിന്റെ മഹനീയ നേതൃത്വത്തിലായി ഈ പാറപ്പള്ളിയിലും നടന്നു വരുന്ന പാറപ്പള്ളി മർക്കസ്
മാലിക് ദീനാർ എന്ന പേരിൽ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ പരിശുദ്ധമായ സ്ഥാപനവുമായി അർഹമുർ റഹീമായ അല്ലാഹ് ആര് സഹായിച്ച് സഹകരിച്ച് ദ്വാരക്കാൻ കടപ്പെട്ടവരുണ്ടോ ദുനിയാവിലും ആഖിറത്തിലും നീ സലാമത്ത് നൽകണം റഹ്മാനെ, ഇസ്സത്ത് നൽകണം റഹ്മാനെ, ആവശ്യങ്ങൾ പൂർത്തിയാക്കണം റഹ്മാനെ, വിഷമങ്ങൾ നീക്കിക്കൊടുക്കണം റഹ്മാനെ. ദ്വാരക്കാൻ പോകണം. അതിന് മുമ്പ് ഇൻഷാ അല്ലാഹ് ഒരു കാര്യവും കൂടെ പറയുന്നു. ഇന്ന് ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിയിൽ കോഴിക്കോടെത്തുന്നതിന്റെ മുമ്പ് ഞങ്ങളുടെ നാട്ടുകാരനായ നേരത്തെ ഇവിടെ സ്റ്റേജിൽ വന്ന് വെള്ളം മന്ദിരിച്ചു പോയ അഷ്റഫ് മാസ് അവര് പറഞ്ഞു ഒരു ബോട്ടിൽ വെള്ളം മന്ദിരിച്ചു കിട്ടണം. അല്ലൂർ കുഞ്ഞാവ ഹാജി ഹോസ്പിറ്റലിൽ സുഖമില്ലാതെ ചികിത്സയിലുണ്ട്. കൊയിലാണ്ടിയല്ലേ പരിപാടി, ഞങ്ങൾ അങ്ങോട്ട് വന്നാലോ എന്ന് ചോദിച്ചു. അവര് പുറപ്പെട്ടു, ഇവിടെ എത്തി വെള്ളം മന്ദിരിച്ചു കൊണ്ടുപോയി. അല്ലൂർ കുഞ്ഞാവ ഹാജി സുഖമില്ലാതെ ഹോസ്പിറ്റലിലുണ്ട്. അർഹമുർ റഹീമായ അൽ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ് നീ കാമിലായ ശിഫ നൽകണം റഹ്മാനെ, ആഫിയത്ത് നൽകണം റഹ്മാനെ, നീ സുഖപ്പെടുത്തണം റഹ്മാനെ. സ്വലാത്ത് ചൊല്ലിയിട്ട് എല്ലാവർക്കും ദ്വാരക്കാൻ പോവാണ് നമ്മുടെ തൻവീർ. കുവൈത്തിൽ നിന്ന് തൻവീർ ഇവിടെ ഈ മഹത്തായ സ്ഥാപനത്തിന് വേണ്ടി കുവൈത്തിലൊക്കെ പ്രവർത്തിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സ്നേഹിതൻ, അങ്ങനെ ധാരാളം ചെറുപ്പക്കാര്, ഈ സ്ഥാപനത്തിന്റെ സഹകാരികൾ, ഇതിനുവേണ്ടി അധ്വാനിക്കുന്ന വിദേശ നാടുകളിൽ അധ്വാനിക്കുന്ന ആളുകളെല്ലാം ഇവിടെ ഉണ്ട്. എല്ലാവർക്കും വേണ്ടി ദ്വാരക്കുകയാണ്. എല്ലാ ആളുകളും ഒന്ന് എഴുന്നേറ്റ് ഒന്നുകൂടി അടുത്തു വന്നാൽ നമുക്ക് കുറച്ച് സ്വലാത്ത് ചൊല്ലിയിട്ട് നമുക്ക് അങ്ങ് ദ്വാരക്കുക. സ്വലാത്ത് എല്ലാ പ്രശ്നത്തിനും പരിഹാരമാണല്ലോ. ഇമാം നവവി റളിയല്ലാഹു അൻഹു അദ്കാറിൽ പറഞ്ഞതുപോലെ സ്വലാത്തിന്റെ ബഹുമാനം അത് വലുതാണ്. നിസ്കാരത്തിന്റെ 14 ഫർളുകളിൽ വളരെ ശ്രേഷ്ഠമായ ഒരു ഫർളാണല്ലോ സ്വലാത്ത്. ആ ഫർള ഒഴിവാക്കിയാൽ ഇമാം നവവി റളിയല്ലാഹു അൻഹു അദ്കാറിൽ പറഞ്ഞു, ഇലം അന്ന സ്വലാത്ത് അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വാജിബത്തൻ ഇൻദ ശാഫിഈ ബഅദ തശഹ്ഹുദിൽ അഖീർ ഫലൗ തറകഹ ഫീഹി ലം തസിഹ സ്വലാത്തുഹു. അതെ, അവസാനത്തെ തഹിയാത്തിന് ശേഷം ചൊല്ലുന്ന സ്വലാത്ത് അത് നിർബന്ധമാണ്. അതൊരാൾ ഒഴിവാക്കിയാൽ നിസ്കാരം തന്നെ നഷ്ടമായി പോകും എന്ന് പറഞ്ഞ് ആ മഹത്തായ സ്വലാത്ത് നമുക്ക് ചൊല്ലിയിട്ട് ഇതീക്ക ഹമ്മു ദുനിയാ വ ഹമ്മുൽ ആഖിറ എന്ന സ്വലാത്ത് വർദ്ധിപ്പിക്കാൻ വേണ്ടി ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു ഹബീബിനോട് സമ്മതം ചോദിച്ചപ്പോൾ അല്ലാഹുവിന്റെ ഹബീബ് സമ്മതം കൊടുത്തിട്ട് സമ്മതത്തോടുകൂടെ അത് ദുനിയാവിൽ ആഖിറത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് എന്ന നിലക്ക് ലോക ജനതയ്ക്ക് കൈമാറി തന്ന ആ പരിശുദ്ധ സ്വലാത്ത് ചൊല്ലിയിട്ട് നാം ഇവിടെ ദ്വാരക്കാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ബായാറ് സ്വലാത്തിൽ, ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച ബായാറ് സ്വലാത്ത് നടന്നിരുന്നു. കോരിച്ചൊരിയുന്ന തിമിർത്ത് പെയ്യുന്ന മഴയുടെ സമയമായിട്ടും ബായാറ് നാടിന് ഉൾക്കൊള്ളാൻ പറ്റാത്ത വിധം കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ഗൾഫ് നാട്ടിൽ നിന്നും ഉൾപ്പെടെ ഓരോ മാസവും മുടങ്ങാതെ 2-3-4 ദിവസം ലീവ് എടുത്തിട്ട് പ്രവാസികളായ നമ്മുടെ സ്നേഹിതന്മാർ ബായാറിലേക്ക് സ്വലാത്തിന് വേണ്ടി വരുന്നത് എന്തിനു വേണ്ടി എന്ന് ചിന്തിക്കുമ്പോൾ തങ്ങളെ ശറഫ് കൊണ്ട് അവിടുത്തെ സ്വലാത്തിന്റെ ബഹുമാനം കൊണ്ട് എത്രയോ വലിയ വലിയ മാരകമായ ബ്ലഡ് ക്യാൻസറും ബ്രെയിൻ ട്യൂമറും പിടിപെട്ടിട്ട് ഇന്ത്യയിലെ വിവിധ ക്യാൻസർ രോഗ ഹോസ്പിറ്റലുകളിൽ നിന്ന് വിദഗ്ധന്മാരായ ഡോക്ടർമാര് വിധിയെഴുതി ഇത് 4th സ്റ്റേജ് കഴിഞ്ഞ് മെഡിസിനിൽ എന്ന് പറഞ്ഞ് റിജക്ട് ചെയ്തിട്ട് റഹ്മത്തുല്ലിൽ ആലമീനായ തങ്ങളെ കൊണ്ട് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് കാമിലായ ആഫിയത്ത് നൽകിയ, സംസാരിക്കാത്ത കുട്ടികൾ സംസാരിച്ച, നടക്കാത്തവർക്ക് അല്ലാഹു നടക്കാൻ ആഫിയത്താക്കിയ, അങ്ങനെ 10, 25, 30 വർഷമായിട്ട് കല്യാണം കഴിച്ച് മക്കളുണ്ടാകാൻ കാണാത്ത ഡോക്ടർമാരില്ല, ചെയ്യാത്ത ചികിത്സകളില്ല, വൈദ്യലോകം വിധി എഴുതി നിങ്ങൾക്ക് മക്കളുണ്ടാകൂല, വേദനിക്കുന്ന ഹൃദയവുമായിട്ട്
رحمت للعالمين തങ്ങളുടെ മജ്‌ലിസിൽ എത്തിയിട്ട് അനേകായിരങ്ങൾക്ക് അല്ലാഹു മക്കളെ നൽകിയിട്ട് ഇതുപോലുള്ള ഒരുപാട് വിഷയങ്ങൾ ജീവിതത്തിൽ പച്ചയായിട്ട് വ്യക്തമായിട്ട് ബോധ്യമുള്ളത് കൊണ്ടാണ് ഇന്ന് കാസർഗോഡ് ജില്ലയിലെ ബയാർ എന്ന് പറയുന്ന നാടിനെ ഉൾക്കൊള്ളാൻ പറ്റാതെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ജനങ്ങൾ ഓരോ മാസവും സ്വലാത്തിന് വേണ്ടി അങ്ങോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇൻഷാ അള്ളാ അടുത്ത ബയാർ സ്വലാത്ത് മജ്‌ലിസ് ഈ വരുന്ന മാസം ഒക്ടോബർ മാസം 20-ാം തീയതി വെള്ളിയാഴ്ചയാണ് ബയാർ സ്വലാത്ത് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തി മഹത്തായ ഈ സ്ഥാപനത്തിൽ ഇന്നത്തെ മജ്‌ലിസിൽ ദ്വാരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ സ്ഥാപനത്തിൽ ഖുർആൻ പഠിക്കുന്ന ഹാഫിളുകളായ ഹിഫ്ളിന് പഠിക്കുന്ന നമ്മുടെ മുതഅല്ലിമുകൾ ഉൾപ്പെടെ ഇവിടെ ധാരാളം ഖത്മുകൾ ഖുർആൻ ഓതിയിട്ടുണ്ട്. അതെല്ലാം ഇൻഷാ അല്ലാ 101 ഖത്മ് ഓതി മന്ദിരിച്ച തേന് ആ 100 ബോട്ടലുണ്ട്. ഇൻഷാ അല്ലാ ഈ മജ്‌ലിസിൽ അത് വിതരണം ചെയ്യുന്നു. ഒരു നല്ല സംഖ്യ കൊടുത്ത് എല്ലാവരും അത് കൈപ്പറ്റണം, അത് ഏറ്റെടുക്കണം. അല്ലാഹുവെ, ക്യാൻസർ അടക്കമുള്ള ഏത് രോഗമാണെങ്കിലും റഹ്മത്തുല്ലിൽ ആലമീൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് നീ ശിഫ നൽകണം റഹ്മാനെ. ആവശ്യങ്ങൾ നീ പൂർത്തിയാക്കണം റഹ്മാനെ. കടങ്ങൾ വീട്ടാൻ വഴി എളുപ്പമാക്കണം റഹ്മാനെ. നല്ല ഒരു സംഖ്യ കൊടുത്തിട്ട് ഇൻഷാ അല്ലാ ഓരോരുത്തരത് ഏറ്റെടുക്കുക. അതോടുകൂടി ഞാൻ പറയുന്നു, ഈ മഹത്തായ സ്ഥാപനത്തിന് വേണ്ടിയിട്ട് ഇന്ന് ഈ മജ്‌ലിസിലെ ഞാൻ ഒരാള് വാക്കി ആയിക്കോട്ടെ, ഇന്ന് ഈ സദസ്സിൽ വെച്ച് നമ്മുടെ ഈ മഹത്തായ സ്ഥാപനത്തിന് വേണ്ടി മുതഅല്ലിമുകളുടെ ഭക്ഷണത്തിലേക്കൊക്കെ നിയ്യത്ത് ചെയ്തിട്ട് ഒരു 10,000 രൂപ തരാൻ പറ്റുന്ന ആരെങ്കിലും ഒരാള് ഈ സദസ്സിലുണ്ടെങ്കിൽ ഒന്നിങ്ങോട്ട് പറഞ്ഞാൽ അർഹമുർ റഹീമായ അൽ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ് എന്താ പേര് നീ കബൂലാക്കണം റഹ്മാനെ, നീ ബർക്കത്ത് ചെയ്യണം റഹ്മാനെ, അവരെ ഖൈറായ ആവശ്യം നീ പൂർത്തിയാക്കണം റഹ്മാനെ, കുടുംബത്തിലുൾപ്പെടെയുള്ള എല്ലാ രോഗങ്ങളും നീ സുഖപ്പെടുത്തണം റഹ്മാനെ, മരണപ്പെട്ടവരുടെ ഖബറിനെ സന്തോഷത്തിലാക്കണം റഹ്മാനെ. ഒരാള് പറഞ്ഞു, രണ്ടാമതൊരാള് ഇബ്രാഹിം സാഹിബ്, അല്ലാഹുവേ നീ ബർക്കത്ത് ചെയ്യണം റഹ്മാനെ, ഖൈറ് നൽകണം റഹ്മാനെ, സലാമത്ത് നൽകണം റഹ്മാനെ, എല്ലാ രോഗങ്ങളും നീ അവരിലും കുടുംബത്തിലും സുഖപ്പെടുത്തണം റഹ്മാനെ. ഹനീഫ് സാഹിബ്, അല്ലാഹുവെ നീ ബർക്കത്ത് ചെയ്യണം റഹ്മാനെ, ഖൈറ് നൽകണം റഹ്മാനെ, സലാമത്ത് നൽകണം റഹ്മാനെ. ഷംസു, അല്ലാഹുവെ ഷംസുവിനെ നീ ബർക്കത്ത് ചെയ്യണം റഹ്മാനെ, ഖൈറ് നൽകണം റഹ്മാനെ. ഖാലിദ്, ഖാലിദ് സാഹിബിന് ബർക്കത്ത് ചെയ്യണം റഹ്മാനെ, നീ സന്തോഷം നൽകണം റഹ്മാനെ, ജീവിതത്തിൽ കുടുംബത്തിൽ എല്ലാത്തിലും ജോലിയിൽ ഉൾപ്പെടെ ബർക്കത്ത് ചെയ്യണം റഹ്മാനെ, ഖൈറായ ആവശ്യങ്ങളൊക്കെ നീ പൂർത്തിയാക്കണം റഹ്മാനെ. ഇനി ആരാ ഇപ്പൊ എത്ര ആള് പറഞ്ഞു? 5 ഇനി ആരാള് പറയണം? ഈ പറയുന്നൊക്കെ എഴുതി നോക്കി. ശുക്കൂർ, ശുക്കൂറിന് ബർക്കത്ത് ചെയ്യണം റഹ്മാനെ, ഖൈറ് നൽകണം റഹ്മാനെ, സലാമത്ത് നൽകണം റഹ്മാനെ. റിയാസ് 10,000 രൂപ, അല്ലാഹുവെ റിയാസിന് ബർക്കത്ത് ചെയ്യണം റഹ്മാനെ, ഖൈറ് നൽകണം റഹ്മാനെ, നീ സലാമത്ത് നൽകണം റഹ്മാനെ. മാരകമായ താങ്ങാൻ കഴിയാത്ത ക്യാൻസർ അടക്കം ഒരു രോഗങ്ങളും പരീക്ഷണങ്ങളും അവരിലും കുടുംബത്തിലും നൽകല്ല റഹ്മാനെ. ഇനി ആരുള്ളൂ പെട്ടെന്ന് പറഞ്ഞാൽ? അസീസ്, അബ്ദുൽ അസീസ്, ആറമ്മല, 10,000 രൂപ, അല്ലാഹുവിന് ബർക്കത്ത് ചെയ്യണം റഹ്മാനെ, ഖൈറ് നൽകണം റഹ്മാനെ, പ്രയാസങ്ങൾ നീക്കിക്കൊടുക്കണം റഹ്മാനെ. അഹമ്മദ് ഹാജി 50,000 രൂപ, 50,000 രൂപ, അല്ലാഹുവെ ഹാജിക്ക് നീ കബൂൽ നൽകണം റഹ്മാനെ, ആഫിയത്തുള്ള ഇസ്സത്തുള്ള ദീർഘായുസ് നൽകണം റഹ്മാനെ, അവരിൽ മൗത്തായവരുടെ ഖബറിനെ നീ സന്തോഷത്തിലാക്കണം റഹ്മാനെ, കുടുംബത്തിലുൾപ്പെടെയുള്ള എല്ലാ രോഗങ്ങളും നീ ശിഫയാക്കണം റഹ്മാനെ. ഷറഫുദ്ദീൻ 65,000 രൂപ, അല്ലാഹുവെ ഞങ്ങളെ പ്രിയപ്പെട്ട ഷറഫുദ്ദീൻ സാഹിബിന് ബർക്കത്ത് ചെയ്യണം റഹ്മാനെ, ഖൈറ് നൽകണം റഹ്മാനെ, സലാമത്ത് നൽകണം റഹ്മാനെ, അവരെ ഖൈറായ ആവശ്യങ്ങളൊക്കെ നീ പൂർത്തിയാക്കണം റഹ്മാനെ, രോഗമെന്തുണ്ടെങ്കിലും നിന്റെ ഹബീബിനെ കൊണ്ട് നീ സുഖപ്പെടുത്തണം റഹ്മാനെ. ഇനി ആരാ
പെട്ടെന്ന് അങ്ങോട്ട് പറഞ്ഞാല് വേഗം പറഞ്ഞാലും നമുക്ക് വേഗം ദ്വാരക്കാം. വേഗം ദ്വാരന്നിട്ട് എല്ലാവർക്കും ഉസ്താദ്മാർക്കെല്ലാം പരിപാടി കഴിഞ്ഞ് മർക്കസിലേക്ക് സുബഹി കഴിഞ്ഞ് ക്ലാസ്സിന് നമുക്കും ദൂര സ്ഥലത്തേക്ക് ബയാറിലേക്ക് എത്തണം. അഹമ്മദ് കാപ്പാട് 10,000 രൂപ. അള്ളാഹുവേ അഹമ്മദ് സാഹിബിന് ബർക്കത്ത് ചെയ്യണം റഹ്മാന്, ഖൈറ് നൽകണം റഹ്മാന്, സന്തോഷം നൽകണം റഹ്മാന്, ആവശ്യങ്ങൾ പൂർത്തിയാക്കണം റഹ്മാന്. ഇനി ആരാണുള്ളത്? 10,000 തരാൻ പറ്റിയ ആളുകൾ ഇനി സദസ്സിൽ ആരെങ്കിലും ഉണ്ടോ? ഒരു 5,000 തരാൻ പറ്റിയ കുറഞ്ഞ ആളുകൾ പറഞ്ഞാൽ, 5,000 രൂപ തരാൻ പറ്റിയ ഒരാള്, ഒറ്റയാള്, ആ അവിടെ അവിടെ അവരാണ് ആദ്യം പറഞ്ഞത്. ആ പറഞ്ഞ ആള് അബ്ദുൽ ഖാദിർ, ആ അബ്ദുൽ ഖാദിർ അഹമ്മദാനി ഈ സ്ഥലം തന്ന ഖാദിയാര അനുജനാണ്. അല്ലാഹുവേ നീ ബർക്കത്ത് ചെയ്യണം റഹ്മാനെ, ഖൈർ നൽകണം റഹ്മാനെ, സലാമത്ത് നൽകണം റഹ്മാനെ, അവരിൽ മൗത്തായവരുടെ ഖബറിനെ സന്തോഷത്തിലാക്കണം റഹ്മാനെ. സയ്യിദ് പുറക്കാട് 5,000, അല്ലാഹുവേ നീ ബർക്കത്ത് ചെയ്യണം റഹ്മാനെ, ഖൈർ നൽകണം റഹ്മാനെ. നൗഫൽ ബേബി, അല്ലാഹുവേ നീ ബർക്കത്ത് ചെയ്യണം റഹ്മാനെ, ഖൈർ നൽകണം റഹ്മാനെ. അബ്ദുസലാം ബീവിയോ? ആ ബീവി, അല്ലാഹുവേ നീ ബർക്കത്ത് ചെയ്യണം റഹ്മാനെ, ഖൈർ നൽകണം റഹ്മാനെ, സലാമത്ത് നൽകണം റഹ്മാനെ. സാജിദ് യാസി, അല്ലാഹുവേ നീ ബർക്കത്ത് ചെയ്യണം റഹ്മാനെ, ഖൈർ നൽകണം റഹ്മാനെ, സലാമത്ത് നൽകണം റഹ്മാനെ. പെട്ടെന്ന് പറഞ്ഞാൽ ധാരാളം സഹോദരിമാരുണ്ട്, കഴിവിനനുസരിച്ച് സഹോദരിമാർ എല്ലാവരും ഈ സ്ഥാപനത്തിലേക്ക് നിങ്ങളെ കൊണ്ട് ആവുന്ന സാമ്പത്തിക സഹായങ്ങൾ നിങ്ങൾ നൽകണമെന്ന് അറിയിക്കുന്നു. ആ ധാരാളം കടലിൽ പോകുന്ന മത്സ്യത്തൊഴിലാളികൾ, വഞ്ചിക്കാര് ഈ സദസ്സിൽ ദുആ പ്രതീക്ഷിച്ച് വലിയ സദഖ നൽകിയിട്ട് ഇവിടെ മജ്ലിസിൽ എത്തിയിട്ടുണ്ട്. അല്ലാഹുവേ നീ അവർക്കൊക്കെ അവരുടെ ജോലിയിൽ ബർക്കത്ത് ചെയ്യണം റഹ്മാനെ, കടങ്ങളെല്ലാം വീട്ടിക്കൊടുക്കണം റഹ്മാനെ, ഖൈറിന്റെ വഴി തുറന്നുകൊടുക്കണം റഹ്മാനെ. മറ്റൊരാൾ 5,000 രൂപ പറഞ്ഞു, അല്ലാഹുവേ നീ ബർക്കത്ത് ചെയ്യണം റഹ്മാനെ, ഖൈർ നൽകണം റഹ്മാനെ. നജാത്ത് വഞ്ചിക്കാര്, അല്ലാഹുവേ നീ ബർക്കത്ത് ചെയ്യണം റഹ്മാനെ. അപ്പൊ ഇൻഷാല്ലാ എല്ലാവർക്കും വേണ്ടി ദ്വാരക്കുന്നു. സമയം വൈകിയിട്ടുണ്ട്, ഒരു 11 സ്വലാത്ത് പറഞ്ഞിട്ട് ദ്വാരന്ന്. ആ എല്ലാവരും ഇൻഷാല്ലാ ഇവിടെ ഖുർആൻ ഓതി മന്ദിരിച്ച തേന്, സ്വലാത്ത് ചൊല്ലി മന്ദിരിച്ച തേന്, അതൊരു 2,000 രൂപ കൊടുത്ത് എല്ലാവരും നല്ലൊരു സദഖ കൊടുത്ത് നിങ്ങളെല്ലാവരും അത് ഏറ്റെടുക്കണം എന്നൊന്നുകൂടെ പറയുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. أستغفر الله العظيم. أستغفر الله العظيم. مايك ഇങ്ങോട്ട് വെക്ക്. ഈ മൈക്ക് ഇങ്ങോട്ട് വെക്ക്, മുന്നിൽ കേക്ക്. أستغفر الله العظيم. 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 جددوا إيمانكم ونوروا قلوبكم بقول لا إله إلا الله. ആര് വെള്ളം കൊണ്ട് മന്ത്രിക്കാൻ കാണിക്കണ്ട, ഈ സദസ്സിൽ വെച്ച വെള്ളം തന്നെ അസറുള്ള വെള്ളമായിരിക്കും. لا إله إلا الله لا إله إلا الله
لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله صلى الله عليه وسلم يا حي يا قيوم يا حي يا حي يا قيوم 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 برحمتك نستعيذ يا الله اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على اللهم صل على سيدنا محمد وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم الصلاة والسلام عليك يا سيدنا يا رسول الله وعلى آلك وأصحابك يا حبيب الله اللهم صل على محمد يا ربي صل عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين الله ഞങ്ങളെ കബൂലാക്കണം റഹ്മാൻ എന്ത് ഖൈറായ നിയ്യത്തോടെ ഈ മജ്‌ലിസിൽ എത്തിയവരുണ്ടോ നീ അത് പൂർത്തിയാക്കണം റബ്ബേ ഏത് രോഗികളുണ്ടോ ശിഫ നൽകണം റഹ്മാൻ എത്ര കടങ്ങളുണ്ടോ വീട്ടാൻ വഴി എളുപ്പമാക്കണം അല്ലാ മരണപ്പെട്ടവരുടെ ഖബറിനെ സന്തോഷത്തിലാക്കണം റഹ്മാനേ മാമുഹാജി ഭക്ഷണത്തിലേക്ക് 25,000 രൂപ പറഞ്ഞു അല്ലാഹുവേ അവർക്ക് നീ ബർക്കത്ത് ചെയ്യണം റഹ്മാനെ അവരെ ഖൈറായ ആവശ്യങ്ങളെല്ലാം നീ പൂർത്തിയാക്കണം റഹ്മാനെ വിഷമങ്ങളെല്ലാം നീ നീക്കിക്കൊടുക്കണം റഹ്മാനെ സഹോദരിമാരെ സ്വർണമോതിരം നൽകിയവരുണ്ട് അല്ലാഹുവേ നീ ബർക്കത്ത് ചെയ്യണം റഹ്മാനെ
സിഎം മടവൂര് വഞ്ചി, നൂർജഹാൻ വഞ്ചി, ആ ധാരാളം വഞ്ചി, ആ കൽഫാൻ വഞ്ചി, അങ്ങനെയുള്ള മത്സ്യത്തൊഴിലാളി, ആ കപ്പിത്താൻ വഞ്ചി, ആ എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. അവരൊക്കെ പരമാവധി സഹായങ്ങളും നൽകിയിട്ടുണ്ട്. അറഫ വഞ്ചി, അള്ളാഹു അവർക്കൊക്കെ നീ ബർക്കത്ത് ചെയ്യണം റഹ്മാനെ. അവരെ ജോലിയിൽ ഒക്കെ നീ ബർക്കത്തേറ്റി കൊടുക്കണം റഹ്മാനെ. ഇൻഷാല്ലാ റുബിയാൻ വഞ്ചി, ഇൻഷാല്ലാ. ഇനി ഓരോരുത്തരും എല്ലാം ഇങ്ങനെ പറയണമെന്നില്ല എല്ലാം. ഒരു സ്വർണമോതിരം നൽകിയ ഒരു അള്ളാഹുവിനെ ബർക്കത്ത് ചെയ്യണം ബ്രഹ്മാനെ. എല്ലാരും ഇങ്ങനെ ഇനി ഓരോരുത്തരുടെ പേര് പറഞ്ഞിട്ടില്ല, വെച്ചിട്ട് ആർക്കും വിഷമം തോന്നണ്ട. വല്യുഖസ് മാലം യുഖൽ എന്ന് ഇബ്നു മാലിക് തങ്ങൾ അൽഫയിൽ പറഞ്ഞതുപോലെ എല്ലാരും അങ്ങ് ഒരു കൂട്ടരെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരോട് ഇൻഷാല്ലാ മറ്റുള്ളവരൊക്കെ അങ്ങ് തുടർത്തി അങ്ങ് കരുതിയാൽ മതി. അള്ളാഹു എല്ലാവർക്കും അള്ളാഹു ബർക്കത്താക്കി തരട്ടെ, അള്ളാഹ് ഹൈർന തരട്ടെ. അതുപോലെ ഒരു സ്ലിപ്പ് ഇവിടെ വിതരണം ചെയ്തിട്ടുണ്ട്, ആ ഭക്ഷണത്തിന്റെ സാധനങ്ങളൊക്കെ ആ എഴുതിയിട്ടൊരു സ്ലിപ്പ് ഈ സദസ്സിൽ വിതരണം ചെയ്തിട്ടുണ്ട്. പരമാവധി നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായം അത് നിങ്ങൾ ഏറ്റെടുത്ത് ആ സ്ലിപ്പിൽ രേഖപ്പെടുത്തി നിങ്ങളുടെ പേരും ഫോൺ നമ്പറും അടക്കം അഡ്രസ്സോടുകൂടെ സ്ഥാപനത്തിലേക്ക് തിരിച്ച് ഏൽപ്പിക്കണമെന്ന് ഒന്നുകൂടെ അറിയിക്കുന്നു. അതുപോലെ ഇവിടെ ഈ സ്ഥാപനത്തില് മഴക്കാലൊക്കെ ആകുമ്പോൾ ഷീറ്റിട്ടാൽ അത് വലിയ സൗകര്യമാവും, അല്ലാത്ത സമയത്തും അത് വലിയ ഒരു തണലാകും. അപ്പൊ അങ്ങനത്തെ ഷീറ്റിടാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു 15 രൂപയോളം 15 ലക്ഷം രൂപയോളം ചെലവ് വരും. അപ്പൊ അതിനൊരു തുടക്കം എന്ന നിലയ്ക്ക് ഈ സദസ്സിൽ പറയാൻ പറ്റിയ ആരെങ്കിലും, ഏറ്റെടുക്കാൻ പറ്റിയ ആരെങ്കിലും, ആ ഷീറ്റിടുന്ന വിഷയത്തിലേക്ക് കേൾക്കാൻ പറ്റിയ ആരെങ്കിലും ഒരു തുടക്കം പറയാൻ പറ്റിയ ആളുകൾ ഉണ്ടെങ്കിൽ ഒരാൾ പറഞ്ഞാൽ അൽഹംദുലില്ലാ സന്തോഷമായിരുന്നു. അൽഹംദുലില്ലാ അവിടെ ബാഗിൽ ഒരു പറഞ്ഞു, എത്ര? 5000 രൂപ. അള്ളാഹുവിനെ ബർക്കത്ത് ചെയ്യണം റഹ്മാനെ, ഖൈറ് നൽകണം റഹ്മാനെ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ الذي أنعم علينا وهدانا إلى دين الإسلام حمدا يوافي نعمه ويكافئ مزيده يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك فلك الحمد حتى ترضى الصلاة والسلام عليك يا سيدنا يا رسول الله صلى الله عليه وسلم يا سيدنا يا حبيب الله صلى الله عليه وسلم يا سيدنا يا خير خلق الله صلى الله عليه وسلم خذ بأيدينا قلت حيلتنا أعثنا يا رسول الله صلى الله عليه وسلم انظرنا يا رسول الله صلى الله عليه وسلم ادركنا يا رسول الله صلى الله عليه وسلم اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل سيدنا ومولانا محمد كما صليت وسلمت وباركت على سيدنا إبراهيم وعلى آل سيدنا إبراهيم في العالمين إنك حميد مجيد يا كريم يا الله يا رحمن يا الله يا رحيم يا الله يا ملك يا الله يا قدوس يا الله يا سلام يا الله يا مؤمن يا الله يا مهيمن يا الله يا عزيز يا الله يا جبار يا الله يا متكبر يا الله يا خالق يا الله يا بارئ يا الله يا مصور يا الله يا قهار يا الله يا رزاق يا الله يا وهاب يا الله
يا طواب يا الله يا منتقم يا الله يا عفو يا الله يا رؤوف يا الله يا مالك الملك يا الله يا ذا الجلال والإكرام يا الله إنا نرفع أكفنا إليك راعبين في فضلك راجين من رحمتك متوسلين بجميع من علمت إليك يا ربنا പരിശുദ്ധ مجلس പരിസരം മുഴുവനും صالحين വിശ്രമിക്കുന്ന പവിത്രമായ നാടാണ് മസ്ജിദുൽ അക്സയെ സംബന്ധിച്ച് ബൈത്തുൽ മുഖദ്ദസിനെ സംബന്ധിച്ചിട്ട് ബാറക്കന ഹൗലഹു എന്ന് ഖുർആൻ പറഞ്ഞത് പരിസരത്ത് സ്വാലിഹീങ്ങൾ അന്തിയുറങ്ങുന്നതിനാൽ വിശ്രമിക്കുന്നതിനാലാണ് ആ നിലക്ക് ഈ നാടും പരിസരങ്ങളിൽ സ്വാലിഹീങ്ങൾ വിശ്രമിക്കുന്ന ഈ പവിത്രമായ പാറപ്പള്ളി നാട്ടിൽ ഈ മഹത്തായ മർക്കസിന്റെ തിരുമുറ്റത്ത് വെച്ച് നിന്റെ സ്വാലിഹീങ്ങളെ വസീലയാക്കി നിന്നിലേക്ക് ഉയർത്തിയ കൈകളെ ഖായിബക്കാദ ഖബൂലാക്കണം റഹ്മാനേ. ഈ മുതബറക്കായ സദസ്സിലും ജീവിതത്തിലും പറഞ്ഞ മുഴുവൻ സ്വലാത്തുകളും സലാമുകളും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദഹുകളും മഹനീയ ഹളറത്തിലേക്ക് എത്തിക്കണമല്ലോ. അവിടത്തോടുള്ള ഹബ്ബിനാൽ ഞങ്ങളെ കൽബ് നിറക്കണം റബ്ബേ. അവിടത്തോടുള്ള ഇഷ്ഖ് ഞങ്ങൾക്ക് വർദ്ധിപ്പിക്കണമല്ലോ. അവിടുന്ന് പഠിപ്പിച്ച അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ ഖാദിമീങ്ങളായി റബ്ബാകുന്ന നീ ഞങ്ങളെ കബൂലാക്കണം റഹ്മാനേ. ഞങ്ങളുടെ ഓരോ വാക്കുകളും പ്രവർത്തനങ്ങളും നിന്റെ ദീനിന്റെ പ്രവർത്തനമായി സ്വീകരിക്കണമല്ലോ. സാധുക്കളായ ഞങ്ങൾ മഅസൂമീങ്ങളായ അമ്പിയാക്കളല്ല, മഹ്ഫൂദീങ്ങളായ ഔലിയാക്കളല്ല. ജീവിതത്തിന്റെ പല രംഗത്തും അറിഞ്ഞും അറിയാതെയും വലുതും ചെറുതുമായി രഹസ്യമായും പരസ്യമായും ധാരാളം തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചവരാണ്. റബ്ബാകുന്ന നീ ഞങ്ങൾക്ക് മാപ്പാക്കണം റഹ്മാനേ. ഞങ്ങളെ ദോഷങ്ങളെ കൊണ്ട് സൃഷ്ടിക്കല്ല അല്ലാ, ദോഷങ്ങൾ കാരണം പരാജിതരിൽ പെടുത്തല്ല റബ്ബേ. റബ്ബനാ വലംനാ അംഫുസന വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ദോഷങ്ങൾ കാരണം ബലാഹുകൾ നൽകല്ല അല്ലാ, ഞങ്ങളിൽ ഒരാൾക്കും താങ്ങാൻ കഴിയാത്ത രോഗങ്ങളും പരീക്ഷണങ്ങളും നീ നൽകല്ല റബ്ബേ. നിന്റെ സ്വാലിഹീങ്ങളെ കൽബ് പോലെ ഞങ്ങളെ കൽബ് നന്നാക്കി തരണം റഹ്മാൻ. കിബർ ഹസദ് റിയാഹ് അജബ് നിഫാഖ് ശഹവത്ത് പോലുള്ള മുഴുവൻ ദുസ്വഭാവങ്ങളും കൽബിൽ നിന്നും ജീവിതത്തിൽ നിന്നും നീക്കി തരണമല്ലോ. യാ ഹയ്യു യാ ഖയ്യൂം أحيي قلوبنا بنور معرفتك يا رب العالمين يا رحمن يا الله يا رحيم يا الله يا ملك يا الله ليس لدينا عمل يقربنا إليك بعد الإيمان إلا محبة أنبيائك وأوليائك وعلماء دينك والصالحين نسألك بحقهم نور قلوبنا بنور معرفتك وهدايتك واملأ قلوبنا بمحبتك ومحبة حبيبك سيدنا محمد صلى الله عليه وسلم. يا حي يا قيوم أحيي قلوبنا بنور معرفتك يا رب العالمين. ذكر قند قلب حياتك نم الله ഈമാനേറ്റി തരണം അല്ലാ, തഖ്വയേറ്റി തരണം അല്ലാ, നാഫിയ ഇൽമിനെ വർദ്ധിപ്പിക്കണം അല്ലാ, വറഇയേറ്റി നിലനിർത്തണം റബ്ബേ. ഹറാമല്ലെന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണം അല്ലാ, ഹറാമുമായി ബന്ധപ്പെടുത്തി ഞങ്ങളെ നശിപ്പിക്കല്ല അല്ലാ, ഞങ്ങളെ ഇസ്സത്തിന് കോട്ടം വരുത്തല്ല റബ്ബേ. ഞങ്ങളെ അയ്പുകൾ നീ മറക്കണം റഹ്മാൻ. നിന്റെ സ്വാലിഹീങ്ങളെ ഞങ്ങൾക്ക് കാവലാക്കി തരണം അല്ലാ. അല്ലാഹ ഞങ്ങളെ ചെറുപ്പത്തിൽ പോറ്റി വളർത്തിയ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ഉസ്താദുമാർ, മഷായിഖന്മാർ, ശിഷ്യന്മാർ, ഞങ്ങളെ സ്നേഹിച്ചവര്, സഹായിച്ചവര്, ഭക്ഷണം നൽകിയവര്, ബന്ധപ്പെട്ട് ദ്വാരക്കാൻ ഏൽപ്പിച്ച്
പ്രത്യേകിച്ച് ഈ മഹത്തായ പാറപ്പള്ളി മർക്കസുമായി ജാമിയ മർക്കസുമായി അങ്ങനെ ഞങ്ങളുടെ അഹ്ലു സുന്നയുടെ സ്ഥാപനങ്ങളുമായി പ്രവർത്തനങ്ങളുമായി സംഘടനകളുമായി പണ്ഡിത സദാത്തുക്കളുമായി ബായാർ സ്വലാത്ത് മജ്ലിസ് ഉൾപ്പെടെ ഞങ്ങളുടെ മജ്ലിസുകളുമായി ആര് സഹായിച്ച് സഹകരിച്ച് ദ്വാരക്കാൻ കടപ്പെട്ട ലോകമെമ്പാടുമുള്ള സ്നേഹികളായ ഇഷ്ടജനങ്ങൾ ഇന്ന് വരെ സംഭവിച്ച സകല തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾക്കും അവർക്കും ഉപ്പാപ്പ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് മാപ്പാക്കണം റഹ്മാനെ അവരുടെയും ഞങ്ങളുടെയും കാര്യങ്ങൾ എളുപ്പമാക്കണമല്ലോ വിഷമങ്ങൾ തീർക്കണം റബ്ബേ ബുദ്ധിമുട്ടില്ലെന്ന് സലാമത്ത് നൽകണം റഹ്മാന് മാരകമായ ക്യാൻസർ ഉൾപ്പെടെ വിവിധ രോഗങ്ങളാൽ വിഷമിക്കുന്നവർ ഞങ്ങളിലും പറയപ്പെട്ടവരിലുമുണ്ട് അല്ലാ നീ ഷാഫിയാണ് റബ്ബേ കാഫിയാണ് അല്ലാ ഷിഫാ നിന്റെ ഔദാര്യമാണ് റബ്ബേ رحمت للعالمين سيدنا محمد رسول الله صلى الله عليه وسلم തങ്ങളെക്കൊണ്ട് ആര് ക്യാൻസർ അടക്കം ഏത് രോഗത്താൽ വിഷമിക്കുന്നു കാമിലായ ആഫിയത്ത് നൽകണം റഹ്മാന് പൂർണ്ണമായ സുഖം നൽകണം അല്ലാഹ് ഞങ്ങളിൽ ഒരാൾക്കും സ്നേഹികൾക്കും താങ്ങാൻ കഴിയാത്ത ക്യാൻസർ അടക്കം ഒരു രോഗങ്ങളും പരീക്ഷണങ്ങളും നൽകല്ല അല്ലാഹ് പരീക്ഷിക്കപ്പെട്ടവരെ നിന്റെ ഹബീബിനെ കൊണ്ട് നീ സുഖപ്പെടുത്തണം റഹ്മാന് അല്ലാഹ് ബ്ലഡ് ക്യാൻസർ സുഖപ്പെടുത്തണം റബ്ബെ ബ്രെയിൻ ട്യൂമർ സുഖപ്പെടുത്തണം അല്ലാഹ് കൈലവീക്ക ക്യാൻസർ അന്നനാളത്തില് ശ്വാസകോശത്തില് ബ്രസ്റ്റില് വയറ്റില് സ്വകാര്യ അവയവങ്ങളിൽ വരെ ക്യാൻസർ പിടിപെട്ടിട്ട് അതിദാരുണമായി വൃണപ്പെട്ട മുറിവുകളിൽ നിന്ന് പുഴുക്കൾ പോലും പുറത്തു വരുന്ന അവസ്ഥയിൽ നീ പരീക്ഷിക്കപ്പെട്ട രോഗികളുണ്ട് ഉപ്പാപ്പ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് നീ സുഖമാക്കണം റഹ്മാൻ കാഴ്ചയില്ലാത്തവർക്ക് കാഴ്ച നൽകണം റബ്ബേ കേൾവിയില്ലാത്തവർക്ക് കേൾവി നൽകണം അല്ലാ മന്ദബുദ്ധിയുള്ളവരെ ബുദ്ധി ശരിപ്പെടുത്തണം അല്ലാ അപസ്മാരം ഫീഡ്സ് സുഖപ്പെടുത്തണം റഹ്മാന് ജന്മനാ സംസാരിക്കാത്തവർ സംസാരശേഷി നഷ്ടപ്പെട്ടവർ നീ സംസാരിപ്പിക്കണം റഹ്മാന് സംസാരത്തിന്റെ വിക്കലും കെട്ടലും അക്ഷരങ്ങൾ മൊഴിയാനുള്ള പ്രയാസങ്ങൾ ഉൾപ്പെടെ നീക്കിയിട്ട് സംസാരം ക്ലിയറാക്കണം റഹ്മാന് ജന്മനാ വൈകല്യമുള്ളവർ അപകടം പറ്റി നടക്കാൻ കഴിയാത്തവർ സ്ട്രോക്ക് വന്ന് മുഖം കൂടി ഒരു ഭാഗം തളർന്ന് തളർവാദം പിടിപെട്ടവരുൾപ്പെടെ ആര് നടക്കാൻ വിഷമിക്കുന്നു ഉപ്പാപ്പ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് നീ നടത്തണം റഹ്മാന് ഹാർട്ടിന്റെ ബ്ലോക്ക് നീക്കണം റബ്ബേ ഹാർട്ടിന്റെ ഓൾസ് ശരിപ്പെടുത്തണം അല്ലാ അറ്റാക്ക് സുഖപ്പെടുത്തണം റബ്ബേ കിഡ്നിയുടെ തകരാറ് മാറ്റണം അല്ലാ ഡയാലിസിസ് ഇല്ലാതെ സുഖമാക്കണം റഹ്മാന് കിഡ്നിയിലും മൂത്രത്തിലും കല്ലുള്ളവരുണ്ട് മൂത്രമൊഴിക്കുമ്പോ രക്തമൊഴുകുന്നവരുണ്ട് മൂത്രത്തിന് പൈപ്പിട്ടവരുണ്ട് മൂത്രം അനിയന്ത്രിതമായി പോകുന്നവരുണ്ട് നീ ശിഫ നൽകണം റഹ്മാന് വയറുവേദന സുഖപ്പെടുത്തണം അല്ലാ അലർജി സുഖപ്പെടുത്തണം അല്ലാ ആസ്മ സുഖപ്പെടുത്തണം അല്ലാ ശ്വാസമുട്ട് സുഖപ്പെടുത്തണം അല്ലാ ചെന്നിക്കുത്ത് മൈഗ്രീൻ ഉൾപ്പെടെയുള്ള സകല തലവേദനകളും നീ സുഖപ്പെടുത്തണം റഹ്മാന് വായിലും നാവിലുമൊക്കെ മുറിവുകൾ വന്ന് വയറ്റിൽ പുണ്ണ് വന്നിട്ട് പൈൽസിന്റെ അർഷസിന്റെ രോഗങ്ങൾ അസ്ഥി തേയ്മാനം ഡിസ്കിന്റെ തകരാറ് വെരിക്കോസ് ഉൾപ്പെടെ നീ ശിഫയാക്കണം റഹ്മാൻ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മുഴ വന്നിട്ട് കാത് ചെവിയുടെ താഴ്ഭാഗം മുഴ വന്ന് കാലവീക്ക ക്യാൻസർ ആണെന്ന് റിപ്പോർട്ട് കിട്ടിയിട്ട് വല്ലൂർ സി എം സിയിൽ നിന്നും തിരുവനന്തപുരം ആർ സി സിയിൽ നിന്നും ഓപ്പറേഷൻ ചെയ്താൽ മരണം സംഭവിക്കും എന്ന് പറഞ്ഞിട്ട് ഒരു മരുന്നും നൽകാതെ ദൈവത്തോട് പറഞ്ഞോ എന്ന് പറഞ്ഞിട്ട് ചെറുപ്പക്കാരനെ മടക്കി വിട്ട് ഞങ്ങളുടെ മജ്ലിസുകളിൽ എത്തിപ്പെട്ട് ഇത്തരം മജ്ലിസുകളിലും ദ്വാരിക്കാൻ വേണ്ടി ഞങ്ങളെ ഏൽപ്പിച്ച ഞങ്ങളെ പ്രിയപ്പെട്ടവരുണ്ട് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കാലിന്റെ മുട്ടിന്റെ എല്ലിന്റെ ഉള്ളിൽ ഊരയുടെ എല്ലിന്റെ ഉള്ളിൽ വയറ്റിലും ഗർഭപാത്രത്തിലും അടക്കം മഴകളും കുപിളുകളും വന്നിട്ട് ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞിട്ട് അവയവങ്ങൾ മുറിച്ചു മാറ്റാൻ പറഞ്ഞിട്ട്
അർഹമർ റഹീമായ അൽ മലികുൽ ജബ്ബാറായ റബ്ബേ അവയവങ്ങൾ മജ്ജകിഡ്നി ഉൾപ്പെടെ മാറ്റിവെക്കാൻ പറഞ്ഞിട്ട് മാറ്റിവെക്കാതെ മുറിച്ചു മാറ്റാതെ ഓപ്പറേഷൻ ഇല്ലാതെ ഉപ്പാപ്പ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് നീ സുഖപ്പെടുത്തണം റഹ്മാനെ നീ ശിഫ നൽകണം റഹ്മാനെ നീ ആഫിയത്ത് നൽകണം റഹ്മാനെ കാലിൽ ഞരമ്പ് ചുരുണ്ട് കയറിയിട്ട് കാല് നീര് കെട്ടി വീർത്ത് മുട്ടിയിട്ട് കാല് വെറുണപ്പെട്ട് ഹൈ ഷുഗറായിട്ട് വിരൽ മുറിക്കപ്പെട്ട് പഴുപ്പലിക്കുന്നു മുറിവണങ്ങുന്നില്ല മെഡിസിൻ ഫലിക്കുന്നില്ല നടക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ് വുളു എടുക്കാനും നിസ്കരിക്കാനും പ്രയാസമാണെന്ന് പറഞ്ഞിട്ട് മടമ്പ് വേദന കാൽമുട്ട് വേദന കൈകാൽ കടച്ചൽ ഊരവേദന പറംവേദന ഉൾപ്പെടെ മദ്ഹുൻ നബീ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് ഇമാമുനൽ ബൂസരി റളിയല്ലാഹു അൻഹുവിന് തളർവാദം പിടിപെട്ടിട്ട് നാട്ടിലെ പരിസരത്തെ വൈദ്യന്മാരെ ചെക്കപ്പ് നടത്തിയിട്ട് മരുന്നില്ലെന്ന് പറഞ്ഞ് കൈയൊഴിഞ്ഞിട്ട് നിന്റെ ഹബീബിന്റെ മദ്ഹ് കൽബിൽ നിയ്യത്ത് ചെയ്തിട്ട് ഹബീബായ തങ്ങളെ ഇടപെടുത്തിയിട്ട് ഇമാം ബൂസരി റളിയല്ലാഹു അൻഹുവിന് മദ്ഹുൻ നബീ കൊണ്ട് സുഖപ്പെടുത്തിയ അല്ലാഹ് ഈ പരിശുദ്ധ മജ്‌ലിസിലും നിന്റെ ഹബീബിന്റെ മഹബ്ബത്തിലായി മദ്ഹലായി സ്വലാത്ത് ചൊല്ലിയിട്ട് മിസ്കീൻമാരായ ഞങ്ങൾ ഇവിടെ സമ്മേളിച്ചിട്ടുണ്ടെങ്കിൽ റബ്ബാകുന്ന നീ ഞങ്ങളെ ഹായിബാക്കാതെ കബൂലാക്കി കാമിലായ ശിഫ നൽകി സകല വേദനകളും നീ സുഖപ്പെടുത്തണം റഹ്മാന് സകല രോഗങ്ങളും നീ സുഖമാക്കണം റഹ്മാന് അർഹമുർ റഹീമായ അല്ലാഹ് പ്രഷറും ഷുഗറും കൊളസ്ട്രോളൊക്കെ നോർമലാക്കണം റഹ്മാൻ വെള്ളപ്പാണ്ട് സുഖപ്പെടുത്തണം അല്ലാഹ് കുഷ്ഠരോഗം സുഖപ്പെടുത്തണം അല്ലാഹ് HIV സുഖപ്പെടുത്തണം അല്ലാഹ് തൈറോയ്ഡ് സുഖപ്പെടുത്തണം അല്ലാഹ് ടോൺസർ സുഖപ്പെടുത്തണം അല്ലാഹ് സൊറിയാസിസ് സുഖപ്പെടുത്തണം അല്ലാഹ് ഭ്രാന്ത് സുഖപ്പെടുത്തണം അല്ലാഹ് മാനസിക രോഗം സുഖപ്പെടുത്തണം അല്ലാഹ് പൈശാചിക രോഗം സുഖപ്പെടുത്തണം അല്ലാഹ് മഞ്ഞപ്പിത്തവും സകല പനികളും നീ സുഖമാക്കണം റഹ്മാന് പേരറിയുന്നതും അറിയാതെയും ഡോക്ടർമാരുടെ ചികിത്സയിലും അല്ലാതെയും ഇനി ഒരു ചികിത്സയും വേണ്ട നിന്റെ ഹബീബായ തങ്ങളെ മജ്‌ലിസുകൾ മതി എന്ന നിലക്ക് സ്വലാത്ത് മജ്‌ലിസുകൾ ആശ്രയിച്ചു കഴിയുന്ന പ്രിയപ്പെട്ടവരുൾപ്പെടെ ഹായിബാക്കാതെ കബൂലാക്കി കാമിലായ ആഫിയത്ത് നൽകണം റഹ്മാന് കടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകൾ ഞങ്ങളിലും പറയപ്പെട്ടവരിലും അഹ്ലു സുന്നയുടെ ദീനീ സ്ഥാപന പ്രവർത്തന നടത്തിപ്പുകൾക്ക് വേണ്ടി കടത്തിലകപ്പെട്ടിട്ട് മക്കളെ വിവാഹം നടത്തിയിട്ട് വീട് നിർമ്മാണം നടത്തിയിട്ട് ബിസിനസ് തകർന്നിട്ട് ബിസിനസിന് കൊടുത്തിട്ട് കടം കൊടുത്ത് തിരിച്ചു കിട്ടാതെ പലവരുടെയും ചതിയിലകപ്പെട്ടിട്ട് ഹക്കുകൾ മടങ്ങിക്കിട്ടാതെ പ്രയാസം നേരിട്ടിട്ട് കഴിയുന്ന സാമ്പത്തിക ഞെരുക്കത്താൽ പ്രയാസമനുഭവിക്കുന്നവർ അർഹമുർ റഹീമായ അൽ മലികുൽ ജബ്ബാറായ അല്ലാഹ് നീ ചോദിച്ചാൽ മടുപ്പില്ലാത്ത റബ്ബാണ് കൊടുത്താൽ തീരാത്ത ഖജനാവിന്റെ മാലിക്കുൽ മുലൂഖാണ് സകല കടങ്ങളും വീട്ടാനുള്ള ഖൈറിന്റെ വഴി ഈ മജ്‌ലിസ് കാരണം ഇവിടെ പരിസരത്ത് മറവട്ടുന്ന മറവട്ട സ്വാലിഹീങ്ങളെ ജാഹ് കൊണ്ട് പ്രത്യേകിച്ച് റഹ്മത്തുൽ ലിൽ ആലമീൻ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് സകല കടങ്ങളും വീട്ടാനുള്ള ഖൈറിന്റെ വഴി ഞങ്ങൾക്കും പറയപ്പെട്ടവർക്കും നീ തുറന്നു തരണം റഹ്മാന് ഹക്കുകളോട് ഞങ്ങളിൽ ഒരാളെയും മൗത്താക്കല്ല അല്ലാ രോഗികളാക്കല്ല അല്ലാ ആയുസ് ചുരുക്കല്ല അല്ലാ അപകടത്തിൽപ്പെടുത്തല്ല അല്ലാ ഒരാളെ മുമ്പിലും ഞങ്ങളെ വഷളാക്കല്ല അല്ലാ ഞങ്ങളെ ശത്രുക്കളെ മുമ്പിൽ അയ്പാക്കല്ല റബ്ബേ ആര് ഞങ്ങളെ കൈവടിഞ്ഞാലും റബ്ബാകുന്ന നീ ഞങ്ങളെ കൈവടിയല്ലോ ആരുമില്ലാത്ത ഖബറിൽ നീ ഞങ്ങൾക്ക് തുണയാകണം റഹ്മാൻ രാപ്പകലില്ലാതെ യാത്രക്കാരാണ് ഞങ്ങളെ ഉസ്താദുമാർ മിസ്കീൻമാരായ ഞങ്ങളെല്ലാം ഒരപകടത്തിലും പെടുത്തല്ല അല്ലാ അപകട മരണങ്ങളിൽ നിന്ന് കാക്കണം അല്ലാ പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് കാക്കണം അല്ലാ കീറി മുറിക്കുന്ന മാരക രോഗങ്ങളിൽ നിന്നും
അക്രമ കൊലപാതകങ്ങളില്ലെന്നും വർഗീയ സംഘർഷങ്ങളില്ലെന്നും റോഹിംഗ്യൻ മുസ്ലിങ്ങളായ ഞങ്ങളെ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരുൾപ്പെടെ നിന്റെ പ്രത്യേകമായ ഹിഫ്ദ് അസ്ഹാബുൽ ബദറിനെ കൊണ്ട് നീ ഏർപ്പെടുത്തിയിട്ട് നീ കാത്ത് സലാമത്ത് നൽകണം റഹ്മാന്. ഞങ്ങൾക്ക് ഹറ്റാക്ക് നൽകല്ല അല്ലാ, പെടുന്നനെ മൗത്താക്കല്ല റബ്ബെ. ഹോസ്പിറ്റലിലും നടുറോട്ടിലും ഞങ്ങളെ മൗത്താക്കല്ല റഹ്മാൻ. ഞങ്ങളിൽ ഒരാളെയും ICU-യിലും വെന്റിലേറ്ററിലും ആക്കല്ല അല്ലാ. ആ നിലക്ക് പരീക്ഷിക്കപ്പെട്ട സകലരെയും ബോധമില്ലാത്തവർക്ക് നീ ബോധം നൽകണം റഹ്മാന്. മൗത്ത് ഖൈറുള്ളവർക്ക് ഈമാൻ സലാമത്താക്കണം അല്ലാ. ഹയാത്ത് ഖൈറുള്ളവർക്ക് കാമിലായ ആഫിയത്ത് നൽകണം റഹ്മാൻ. കല്യാണം കഴിഞ്ഞ വർഷങ്ങളായി മക്കളില്ലാതെ വിഷമിച്ച് ഭാര്യയുടെ പ്രശ്നമാണ് ഭർത്താവിന്റെ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ് സങ്കടപ്പെട്ട് കഴിയുന്ന ഞങ്ങളെ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാർക്ക് അക്മലുൽ ഖൽഖായ തങ്ങളെ കൊണ്ട് നീ പരിഹാരം നൽകിയിട്ട് ഖൈറായ മക്കളെ നൽകണം റഹ്മാന്. ഉള്ള മക്കളെ സ്വാലിഹീങ്ങളാക്കണം റബ്ബേ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണം അല്ലോ. ഓപ്പറേഷന് തൊട്ട് കാക്കണം റഹ്മാന്. ഞങ്ങളെ മക്കൾക്ക് മുത്തഅല്ലിമുകൾക്ക് പരീക്ഷകളിൽ വിജയവും പഠനത്തിൽ ഉയർച്ചയും നൽകി ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന സുന്നി മക്കളാക്കണം റഹ്മാൻ. മക്കളെ കൊണ്ട് അഹലുകാരെ കൊണ്ട് ഞങ്ങളെ കൊണ്ട് തന്നെ ഞങ്ങളെ ഇസ്സത്തിന് കോട്ടം വരുന്ന നിലക്ക് റബ്ബാകുന്ന നീ ഞങ്ങളെ പരീക്ഷിക്കല്ല അല്ലാ. ഞങ്ങളെ ദർസിലും അൽമിലും സ്ഥാപനങ്ങളിലും വാഹനങ്ങളിലും കൃഷിയിലും ഭാര്യ മക്കളിലും വീട്ടിലും നാട്ടിലും കുടുംബത്തിലും പ്രത്യേകിച്ച് ഈ മജ്ലിസിലും ഈ സ്ഥാപനത്തിലും ഈ നാട്ടിലും വലിയ ബറക്കത്ത് നൽകണം റഹ്മാന്. നിന്റെ റഹ്മത്തിനാൽ പൊതിയണം അല്ലാ. അല്ലാ സിഹറ് കൊണ്ട് ഞങ്ങളെ ദർസ് മുടക്കല്ല അല്ലാ. സുന്നത്ത് ജമാഅത്തിന്റെ ഖിദ്മത്തിന് ഭംഗം വരുത്തല്ല അല്ലാ. രോഗികളാക്കല്ല അല്ലാ. ആയുസ് ചുരുക്കല്ല അല്ലാ. അപകടത്തിൽപ്പെടുത്തല്ല അല്ലാ. ഏത് സിഹറോ അയിനോ ശൈത്വാനോ ഞങ്ങളെയോ അഹലുകാരെയോ സ്ഥാപനങ്ങളെയോ മജ്ലിസുകളെയോ നീ നൽകിയതിലോ പ്രയാസപ്പെടുത്തുന്നുണ്ടെങ്കിൽ അസ്ഹാബുൽ ബദർ റളിയല്ലാഹു അൻഹും അവരെ ജാഹ കൊണ്ട് റഹ്മത്തുൽ ആലമീനായ തങ്ങളെ കൊണ്ട് സകല സിഹറും ഞങ്ങളിൽ നിന്ന് പറയപ്പെട്ടതിൽ നിന്ന് ഈ മജ്ലിസിൽ നീ ബാത്തിലാക്കണം റഹ്മാൻ. അയിനെ നശിപ്പിക്കണം അല്ലാ. ശൈത്താനെ ഹലാക്കാക്കണം റബ്ബെ. സാഹിരീങ്ങള് ഹാസിദീങ്ങള് വാലിമീങ്ങള് കുഫാരീങ്ങള് ഫത്താനീങ്ങള് മുഫ്സിദീങ്ങള് മുതകബിരീങ്ങള് മുബ്തദീങ്ങള് പടയില്ല സകല ആദായീങ്ങള് അദാവത്തിൽ നിന്നും നിന്റെ പ്രത്യേകമായ ഹിഫ്ദ് നൽകി നീ ഞങ്ങളെ കാത്തു സലാമത്താക്കണം റഹ്മാനെ. ഒരു ചതിയിലും കള്ളക്കേസിലും ഒരു ഫിത്ന ഫസാദിലും ഞങ്ങൾ അകപ്പെടുത്തല്ല റഹ്മാനെ. ജയിലുകളിലും കള്ളക്കേസിലും പെട്ടവരെ നീ രക്ഷപ്പെടുത്തണം റഹ്മാനെ. ആര് ഈ അടുത്തും മറ്റുമായി ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞിട്ടുണ്ടോ ദറജ ഉയർത്തണം അല്ലാ. ഖബറിനെ സന്തോഷത്തിലാക്കണം അല്ലാ. ഞങ്ങളെയും അവരെയും സകല സ്നേഹികളെയും നിന്റെ മഹാന്മാരെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരണം റഹ്മാൻ. വിവാഹപ്രായമെത്തിയവർക്ക് ഖൈറായ ഇണകളെ നൽകണം റഹ്മാന്. ലൈവായി ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ഗൾഫ് നാട്ടിലുൾപ്പെടെയുള്ള ഞങ്ങളെ പ്രിയപ്പെട്ട സഹോദരന്മാരുണ്ട്. ജോലിയില്ലാതെ നാട്ടിലും ഗൾഫിലും വിഷമിക്കുന്നവരുണ്ട്. ഖൈറായ ജോലി നൽകണം റഹ്മാന്. ഉള്ള ജോലി നിലനിർത്തി ബർക്കത്ത് ചെയ്യണം റഹ്മാന്. ഗൾഫ് നാട്ടിൽ കഫീലിന്റെ ബുദ്ധിമുട്ട്, ബൽദിയന്റെ പ്രശ്നം, പേപ്പറിന്റെ ക്ലിയറൻസ്, ജോലി സ്ഥലത്തെ പാര, നാട്ടിലേക്ക് വരാൻ പറ്റാതെ, നാട്ടിൽ നിന്ന് ഗൾഫിലേക്ക് പോവാൻ പറ്റാതെ, അങ്ങനെ പല കോളേജുകളിലേക്കും അഡ്മിഷൻ കിട്ടാൻ, രേഖ ശരിപ്പെട്ട് കിട്ടാൻ, സ്ഥലത്തിന്റെ രജിസ്റ്റർ നടന്നു കിട്ടാൻ പ്രയാസമില്ലാതെ എളുപ്പം നൽകണം റഹ്മാന്. വീടില്ലാത്തവർക്ക് ഖൈറായ വീട് നൽകണം അല്ലാ. വീടിന്റെ മസ്ജിദ് ബിൽഡിംഗ് നിർമ്മാണങ്ങൾ ഉൾപ്പെടെ വിഷമല്ലാതെ പൂർത്തിയാക്കണം റഹ്മാന്. സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി മറ്റൊരാളെ മുമ്പിൽ തലകുനിക്കേണ്ട അവസ്ഥയിൽ റബ്ബാകുന്ന നീ ഞങ്ങളെ പരീക്ഷിക്കല്ല റഹ്മാൻ. ഉപ്പാപ്പ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുഹബ്ബീങ്ങളായി നീ ഞങ്ങളെ കബൂലാക്കിയിട്ട് അയിമ്മത്ത് കണ്ടതുപോലെ യഖലത്തിലും മനാമിലും പല പ്രാവശ്യം തങ്ങളെ കാണാനും അവിടത്തെ സിയാറത്ത് ചെയ്യാനും ഹജ്ജ് ഉംറയും മക്ബൂലായ നിലക്ക് നിർവഹിക്കാനും ഞങ്ങൾക്കും അതിനുദ്ദേശിച്ച സകലർക്കും നീ അവസരം വർദ്ധിപ്പിക്കണം റഹ്മാനേ.
ഒരുപാട് കാലം അഹ്ലു സുന്നയുടെ ഖിദ്മത്തിൽ ലോകമെമ്പാടും നിന്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മഹബത്ത് പ്രചരിപ്പിക്കാനുള്ള എല്ലാ ഇൽമും ഹിക്മത്തും ഇസ്സത്തും ഹിമ്മത്തും വേണ്ട തൗഫീഖ് നീ ഞങ്ങൾക്ക് ഏറ്റി നിലനിർത്തിയിട്ട് അവസാനം നീ നിശ്ചയിച്ച ടൈം ഞങ്ങൾക്ക് എത്തിയാൽ എത്ര വലിയ തെറ്റ് ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിലും റബ്ബാകുന്ന നീ റഹ്മത്തുൽ ആലമീനായ തങ്ങളെ കൊണ്ട് ഞങ്ങൾക്ക് മാപ്പാക്കിയിട്ട് ഞങ്ങൾ വുളൂവിലുള്ള സമയം ഖൈറാത്തുകളുമായി ബന്ധപ്പെടുമ്പോൾ സ്വാലിഹീങ്ങളുടെ ഹളറത്തിൽ നിന്റെ ഹബീബിനെ അറിഞ്ഞ് ഹാദാ മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞ് ഈമാനോടെ തബസ്സുമിലായി കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് പിരിയാൻ ഈ പരിശുദ്ധ മജ്ലിസ് ഞങ്ങൾക്ക് കബൂലാക്കി തരണം റഹ്മാനെ. ഞങ്ങളെ ആഖിബത്ത് നന്നാക്കി തരണം അല്ലാഹ്, ഈമാൻ സലാമത്തിലാക്കണം അല്ലാഹ്, ഖബറിൽ ആദാബിൽ നിന്ന് രക്ഷപ്പെടുത്തണം അല്ലാഹ്, ദുനിയാവിലും ആഖിറത്തിലും വിജയികളിൽ പെടുത്തണം റഹ്മാനെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم.